ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ഓറിയന്റേഷൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് ഹരേ കൃഷ്ണ. നമ്മള് ആ ക്ലാസ്സിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറയാനാണ് മെയിൻ ആയിട്ട് ഈ ഓറിയന്റേഷൻ ക്ലാസ് നോക്കുന്നത്. മെയിൻ ആയിട്ട് നമുക്കറിയാം സർട്ടിഫിക്കറ്റ് കോഴ്സ് ആണ്. 18 ദിവസത്തെ മീൻസ് 18 മണിക്കൂർ ഉള്ള ഒരു ക്ലാസ് ആണ്. അപ്പൊ അതിന് നമ്മൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. 80% അറ്റൻഡൻസ് വേണം. അപ്പൊ നമുക്ക് അതിൽ ക്വിസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ ക്വിസിനെ കുറിച്ചും അതിൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും നമുക്കിന്ന് പറയാം. പ്ലസ് അറ്റൻഡൻസ് ഉണ്ട്. അപ്പൊ അറ്റൻഡൻസ് പോസ്റ്റ് ചെയ്യണതിന്റെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നാളെ തൊട്ട് ക്ലാസ് തുടങ്ങും നമ്മള്. അപ്പൊ അതിനു മുന്നേ ജസ്റ്റ് ഒന്ന് ഭഗവത്ഗീത യഥാരൂപാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളാണ് പറയേണ്ടത്. അപ്പൊ ക്വിസിനെ കുറിച്ച് നമുക്ക് ആദ്യം പറയാം. മാതാജി വന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ. സൂര്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. മാതാജി സ്റ്റാർട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ എല്ലാവർക്കും. അപ്പൊ നമ്മളിപ്പോ ഈ 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞു. ക്ലാസ് കഴിയുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ക്വിസും ചെയ്യണം. അപ്പൊ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് പറയാനാണ് ഇന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാവരും. കാരണം ആദ്യത്തെ ദിവസത്തെ ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ പലർക്കും ഇടയിൽ ഒരുപാട് സംശയങ്ങൾ വരുന്നുണ്ട്. അപ്പോ എല്ലാരും ഇന്ന് ശ്രദ്ധിക്കുക. ഇപ്പൊ ഞാന് നമ്മുടെ ചാറ്റ് ബോക്സിൽ ഒരു ലിങ്ക് അയക്കാം. അതാണ് നമ്മുടെ ക്വിസിന്റെ ഈ കാണുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതാണ് നമ്മുടെ ഇസ്കോൺ മംഗളൂരിന്റെ വെബ്സൈറ്റ് ലിങ്ക്. ഓക്കെ, ഇതാണ് നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അപ്പൊ ഇതിൽ കയറിയിട്ടാണ് നമ്മൾ ക്വിസ് ചെയ്യുക. അപ്പൊ ഇതിന്റെ ഈ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാനിപ്പോ ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ തന്നെ കൂടെ തന്നെ ചെയ്യാൻ പറ്റുന്നവർ മാത്രം ഇപ്പൊ ചെയ്ത് നോക്കുക. അല്ലാത്തവര് ജസ്റ്റ് നോട്ട് ചെയ്താൽ മതി. എങ്ങനെയാണ് ചെയ്യേണ്ടത്, ആദ്യം ഏതിലാണ് പോകേണ്ടത്, പിന്നെ അതിനുശേഷം അടുത്തത് എന്താ ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ ജസ്റ്റ് നോട്ട് ചെയ്തതിന് ശേഷം പിന്നീട് ചെയ്താൽ മതി. മാത്രമല്ല അതിന്റെ കൂടെ ഇതിപ്പോ മാതാജി ഇത് ലൈവ് സ്ട്രീമിംഗ് പോകുന്നുണ്ടല്ലോ അല്ലെ? ഉണ്ട് മാതാജി, ഉണ്ട്. അപ്പൊ ലൈവ് സ്ട്രീമിംഗ് പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാം ഇത്. മാത്രമല്ല എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ അയച്ചാൽ മതി. അപ്പൊ ഗ്രൂപ്പിൽ മാതാജി ഇപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് അയക്കും. അപ്പൊ ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി, മാതാജി ക്ലിയർ ചെയ്ത് തരും. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ആദ്യം ഈ വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ഈ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. ഇപ്പൊ നമുക്ക് മൊബൈലാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ നമുക്ക് ഈ അറ്റത്ത് 3 ലൈൻസ് വരുന്നുണ്ടാവും. ഇങ്ങനെ ആ 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും താഴേക്ക് ഇങ്ങനെ ഡ്രോപ്പ് ഡൗൺ ആയിട്ട് വരും. അപ്പൊ അതിൽ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യാം. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കാനുള്ളൊരു സ്ഥലം വരും. നമ്മളവിടെ നമ്മുടെ പേരും കോണ്ടാക്ട് ഇൻഫർമേഷൻ ആണ് കൊടുക്കേണ്ടത്. കോണ്ടാക്ട് ഇൻഫർമേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ മെയിൽ ഐ ഡി ആണ് ചോദിക്കുക. അപ്പൊ മെയിൽ ഐ ഡിയും നെയിമും ഡീറ്റെയിൽസും കൊടുക്കുക. നമ്മൾ ആദ്യം ഇവിടെ ആദ്യത്തെ സ്ഥലത്ത് നമ്മൾ ഒരു യൂസർ ഐ ഡി ആണ് കൊടുക്കേണ്ടത്. യൂസർ ഐ ഡി എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ നിങ്ങളുടെ പേരിന്റെ കൂടെ ഒരു നമ്പറോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ട് നിങ്ങൾക്കൊരു യൂസർ ഐ ഡി കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിൽ ഐ ഡി തന്നെ അടിച്ചു കൊടുക്കാം. മെയിൽ ഐ ഡി തന്നെ അടിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം എന്ന് പറയുന്ന അവിടെ നമ്മുടെ ഫുൾ നെയിം അടിച്ചു കൊടുക്കുക. അതായത് സർട്ടിഫിക്കറ്റിൽ നമുക്ക് എന്ത് പേരാണോ വരേണ്ടത് അതുപോലെയുള്ള കറക്റ്റ് ഫുൾ നെയിം അടിച്ചു കൊടുക്കണം ഇവിടെ. ഓക്കെ, അപ്പൊ അതാണ് ആദ്യത്തെ കാര്യം. നെയിം എന്നുള്ള സ്ഥലത്ത് നമ്മുടെ മെയിൽ ഐ ഡി അല്ലെങ്കിൽ വേറൊരു യൂസർ നെയിം. യൂസർ നെയിം എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പൊ ഇങ്ങനെ നമ്മുടെ പേരിന്റെ കൂടെ ഒരു നമ്പർ ഇട്ടാൽ അത് യൂസർ നെയിം തന്നെയാണ്. അങ്ങനെ വേണമെങ്കിലും അടിച്ചു കൊടുക്കുക. അല്ല ഫുൾ മെയിൽ ഐ ഡി അടിച്ചു കൊടുക്കണമെങ്കിൽ അടിച്ചു കൊടുക്കുക. ശേഷം പേര്. അതിനുശേഷം കോണ്ടാക്ട് ഇൻഫർമേഷൻ എന്നുള്ള സ്ഥലത്ത് നമ്മൾ നമ്മുടെ മെയിൽ ഐ ഡി അടിച്ചു കൊടുത്തിട്ട് ഒരു പാസ്വേഡ് കൊടുക്കണം.
പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മെയിൽ ഐ ഡിന്റെ തന്നെ പാസ്വേഡ് കൊടുക്കണമെന്ന് ഒട്ടും നിർബന്ധമില്ല. അതിന് പകരം നമുക്ക് ഓർത്ത് വെക്കാൻ പാകത്തിന് ഏതെങ്കിലും ഒരു പാസ്വേഡ് അടിച്ചു കൊടുക്കുക. പാസ്വേഡ് അടിച്ചു കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ക്യാപിറ്റൽ ലെറ്റർ, സ്മോൾ ലെറ്റർ, സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഈ @ സ്റ്റാർ, ആഷ് അങ്ങനെയൊക്കെയുള്ള അതിലേതെങ്കിലും ഒന്ന് അടിച്ചു കൊടുത്തിട്ട് നമ്പേഴ്സ്. അപ്പൊ പാസ്വേഡിൽ എന്തൊക്കെ വേണം? ക്യാപിറ്റൽ ലെറ്റർ, സ്മോൾ ലെറ്റർ, സ്പെഷ്യൽ ക്യാരക്ടർ, പിന്നെ നമ്പർ. ഇതെല്ലാം വരുന്ന പോലെ ഒരു പാസ്വേഡ് അടിച്ചു കൊടുത്തിട്ട് നമ്മൾ താഴെയുള്ള 3 ഈ ഡയലോഗ് ബോക്സും ക്ലിക്ക് ചെയ്ത് വിടണം. ഈ 3 ഡയലോഗ് ബോക്സും ടിക്ക് ചെയ്ത് വിടണം. ഓക്കെ. അപ്പൊ നമ്മളിപ്പോൾ ചെയ്തത് എന്താന്ന് വെച്ചാൽ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഡീറ്റെയിൽസ്, പേരിന്റെ ഡീറ്റെയിൽസും കോണ്ടാക്ട് ഇൻഫർമേഷൻ അടിച്ചു കൊടുത്തു. ഈ 3 ഡയലോഗ് ബോക്സ് ക്ലിക്ക് ചെയ്തിട്ട് രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇതുവരെ ആർക്കും സംശയമില്ല എന്ന് വിചാരിക്കുന്നു. അതിനുശേഷം രജിസ്റ്റർ എന്നത് ക്ലിക്ക് ചെയ്ത് വെച്ച് നമ്മളിവിടെ രജിസ്റ്റർ ആയി. അപ്പൊ നമ്മൾ ഇനി അടുത്തത് ചെയ്യേണ്ടത് ലോഗിൻ ചെയ്യാണ് വേണ്ടത്. അപ്പൊ നമുക്ക് ആ പാസ്വേഡ് ഓർമ്മ വെക്കണം എല്ലാവരും. എന്നിട്ട് ഈ ലോഗിൻ എന്നുള്ള സ്ഥലത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വരും. ഇങ്ങനെ ഒരു പേജ് വരുമ്പോൾ നമ്മൾ ഇതിൽ പോയിട്ട് നമ്മുടെ മെയിൽ ഐ ഡിയും പാസ്വേഡ് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ റിമെമ്പർ മീ എന്നുള്ളത് കൂടെ ഒന്ന് ടിക്ക് ചെയ്ത് വെക്കുക. അപ്പൊ എന്നിട്ട് ലോഗിൻ കൊടുക്കുമ്പോൾ നമ്മുടെ മെയിൽ ഐ ഡിയിലോട്ട്, മീൻസ് ഇപ്പൊ നമ്മൾ കാണുന്ന വെബ് പേജ് എന്ന് പറയുന്നത് ഇസ്കോൺ മംഗളൂരിന്റെ വെബ്സൈറ്റിൽ നമ്മുടെ അക്കൗണ്ട്, നമുക്ക് ക്വിസ് ചെയ്യാനുള്ള അക്കൗണ്ടിന്റെ പേജാണ് നമുക്കിപ്പോ കാണുന്നത്. അപ്പൊ അതിൽ പോയിട്ട് നമ്മൾ ഒരു ചെറിയ പണിയും കൂടെ ചെയ്യണം. അപ്പൊ ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്തു, പിന്നെ നമ്മൾ ലോഗിൻ ചെയ്തു. അതിനുശേഷം ഈ മൈ അക്കൗണ്ടിൽ പോയിട്ട് എഡിറ്റ് പ്രൊഫൈൽ കൊടുക്കണം. ഓക്കെ. മൈ അക്കൗണ്ടിൽ നമ്മൾ ആദ്യം കയറിയിട്ട് ഈ എഡിറ്റ് പ്രൊഫൈൽ കൊടുക്കുമ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ പേര് ഇവിടെ ഒന്ന് കൺഫേം ചെയ്യാനുള്ള ഒരു ഡീറ്റെയിൽസ് ഉണ്ട്. അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ പേര്, ഈ ഡിസ്പ്ലേ നെയിം എന്നുള്ളത് നമ്മൾക്ക് സർട്ടിഫിക്കറ്റിൽ വരേണ്ട ഫുൾ നെയിം കൊടുത്തിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. ആ ഫുൾ നെയിം അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ ഇതുപോലെ കറക്റ്റായിട്ട് പേര് വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും നമ്പേഴ്സോ ആൽഫബറ്റ്സോ അങ്ങനെ എന്തെങ്കിലും വരും. അപ്പോൾ നമ്മൾ പേര് കറക്റ്റായിട്ട് കൊടുക്കുക. എന്നിട്ട് ഇവിടെ പേര് നമുക്ക് ഇല്ലെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഒരിക്കൽ കൂടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ പേര് അവിടെ കൺഫേം ആയി. അതിനുശേഷം പേര് ടൈപ്പ് ചെയ്ത് വിട്ടതിന് ശേഷം സേവ് ചേഞ്ചസ് എന്നുള്ളത് കൊടുക്കുക. ഈ സേവ് ചേഞ്ചസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അപ്പൊ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുക. രജിസ്റ്റർ ചെയ്യുക, ലോഗിൻ ചെയ്യുക, പ്രൊഫൈലിൽ പോയിട്ട് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒന്ന് മാറ്റുക. അതിനുശേഷം ഈ ഓൾ കോഴ്സസ് പോയിട്ട് ലെവൽ 1 എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. ഓൾ കോഴ്സസിൽ ലെവൽ 1, കാരണം നമ്മളിപ്പോൾ ചെയ്യുന്നത് ലെവൽ 1 ബാച്ചിന്, ലെവൽ 1ന്റെ ബാച്ചാണ്, അഡൾട്ട് ബാച്ചാണ്. അപ്പൊ ലെവൽ 1 ചെയ്തിട്ട് നമ്മളിവിടെ താഴെ ഒരുപാട് ലാംഗ്വേജസ്, 10 ലാംഗ്വേജസിൽ നമുക്ക് ക്വിസ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ മലയാളം ഏതാണെന്ന് എടുത്തിട്ട് നോക്കണം. ഇപ്പൊ ഒഡിയ, ബംഗാളി, ഇംഗ്ലീഷ്, ഹിന്ദി, അങ്ങനെ എല്ലാ ലാംഗ്വേജ് 10 ലാംഗ്വേജിലെ ക്വിസുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമ്മുടെ മലയാളം ഏതാണെന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. മലയാളം എടുക്കുന്നതിന് മുൻപ് ഒരു കാര്യം പറയാം. ഇപ്പൊ നമ്മളൊരു ക്വിസ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത്, നമ്മൾ എൻറോൾ ചെയ്യാത്ത ഒരു ക്വിസ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള പേജാണ് കാണുക. നോട്ട് എൻറോൾഡ്, ടേക്ക് ദിസ് കോഴ്സ് എന്ന് കാണും. ഇവിടെ താഴെ 18 അധ്യായങ്ങളും കാണും, 18 അധ്യായങ്ങളുടെ ക്വിസും കാണും. നമുക്കിതൊന്നും ഇപ്പോൾ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, കാരണം യു ഡോണ്ട് കറന്റ്ലി ഹാവ് ടു അക്സസ് ദിസ് ഫയൽ എന്നാണ് കാണുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ടേക്ക് ദ കോഴ്സ് ക്ലിക്ക് ചെയ്യണം. ഈ ടേക്ക് ദ കോഴ്സ് ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇങ്ങനെ കാണുന്ന പേജിൽ നമ്മൾ ആദ്യം ടേക്ക് ദ കോഴ്സ് ക്ലിക്ക് ചെയ്യാം. ഈ ടേക്ക് ദ കോഴ്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന പേജ് ഇങ്ങനെ ആയിരിക്കും. ഇങ്ങനെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിപ്പോ ഇങ്ങനെ എല്ലാ കണ്ടന്റ്സും കാണും. നമുക്ക് 0% കംപ്ലീറ്റ് എന്ന് കാണും. അങ്ങനെ ഒരു പേജ് ആയിരിക്കും നമുക്ക് ഓപ്പൺ ആയി കിടക്കുന്നുണ്ടാവുക. പക്ഷെ നമ്മൾ ഇതിൽ ക്വിസ് ചെയ്യണമല്ലോ. അപ്പൊ നമ്മളിപ്പോ ഒരു ക്വിസ് ചെയ്യാന്ന് പറയുമ്പോൾ 0% കംപ്ലീറ്റ് എന്ന് കാണിക്കും. എല്ലാവരുടെയും ചെറിയ ഒരു ഗ്രേ കളറിൽ ഒരു ചെറിയ വട്ടമേ കാണുള്ളൂ. ഇറ്റ് മീൻസ് നമ്മളത് ചെയ്തിട്ടില്ല എന്നാണ്, ആ ക്വിസ് നമ്മൾ ചെയ്തിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പൊ നമ്മളത് ഓരോ അധ്യായങ്ങളായിട്ട് എടുത്തിട്ട് ആദ്യത്തെ അധ്യായം എടുത്തു, എന്നിട്ട്
ഈ ചാപ്റ്റർ 1 എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്റ്റാർട്ട് ക്വിസ് വരും. സ്റ്റാർട്ട് ക്വിസ് കൊടുത്തു എന്ന് വെച്ചാൽ ഇതങ്ങനെ ചോദ്യം വരും. ചോദ്യത്തിന് താഴെ 4 ഓപ്ഷൻസ് ഉണ്ടാവും. നമ്മൾ ഏതെങ്കിലും ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ ശരിയാണെങ്കിൽ ശരി എന്ന്, മലയാളത്തിൽ നമ്മൾ അത് അങ്ങനെ ഇട്ടിട്ടുണ്ട്, ശരിയാണെങ്കിൽ ശരി എന്ന് പച്ച കളറിൽ ഇങ്ങനെ ഒരു സർക്കിൾ കാണിക്കും, അല്ല തെറ്റാണെന്നുണ്ടെങ്കിൽ റെഡ് കളറിൽ കാണിക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ക്വിസ് ചെയ്യുക. ഇപ്പൊ ഞാൻ മലയാളം അല്ല എടുത്ത് കാണിച്ചത്, തെലുങ്കാണ് എടുത്ത് കാണിക്കുന്നത്. നമ്മൾ 1ാമത്തെ അധ്യായം കഴിയാതെ 2ാമത്തെ അധ്യായത്തിലേക്ക് പോവാൻ പറ്റില്ല നമുക്ക്. പ്ലീസ് ഗോ ബാക്ക് ആൻഡ് കംപ്ലീറ്റ് ദ പ്രീവിയസ് ക്വിസ് എന്ന് വരും. അപ്പൊ നമ്മൾ മാതാജി ഓരോ ദിവസവും ക്ലാസ് എടുത്തതിന് ശേഷം ഓരോ ദിവസം കറക്റ്റ് ആയിട്ട് അടുത്ത ദിവസത്തെ ക്ലാസ് അങ്ങനെ വേണം നമ്മൾ ക്വിസ് ചെയ്യാൻ. ഇന്ന് 1ാമത്തെ അധ്യായം കഴിഞ്ഞാൽ ഇന്ന് 1ാമത്തെ അധ്യായം ചെയ്യാം, 2ാമത്തെ അധ്യായം കഴിഞ്ഞതിന് ശേഷം മാത്രം 2ാമത്തെ അധ്യായം ചെയ്യാം. അങ്ങനെ വേണം നമ്മൾ ക്വിസ് ചെയ്യാൻ. തിരക്ക് പിടിച്ച് ചെയ്യരുത്. കാരണം ഇതിൽ നമുക്ക് 80% മാർക്ക് ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത ക്വിസിലോട്ട് പോവാൻ പറ്റില്ല. അപ്പൊ ഓരോ ക്വിസിലും നമുക്ക് 80% മാർക്കും വേണം. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് തവണ ചെയ്യാം. നിങ്ങൾക്ക് ഒരിക്കൽ ചെയ്തിട്ട് 80% മാർക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ റീടേക്ക് ദ ക്വിസ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചെയ്യാം. അപ്പൊ അങ്ങനെ നമുക്ക് ക്വിസ് ഒരുപാട് തവണ ചെയ്തിട്ട് 80% മാർക്ക്, 10 ചോദ്യങ്ങൾ ഉണ്ടാവും ഓരോ ക്വിസിലും. അപ്പൊ അതിൽ നമ്മൾ 80 മാർക്ക് 8 എണ്ണമെങ്കിലും കറക്റ്റ് ആയിട്ട് എഴുതണം. അങ്ങനെ നമ്മൾ 18 അധ്യായങ്ങളും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പേജ് നോക്കുന്ന സമയത്ത് നമ്മുടെ പേജില് ഇങ്ങനെ കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് എല്ലാം ഓറഞ്ച് കളറിൽ ഉണ്ടാവും. അപ്പൊ ആദ്യം നമുക്ക് എല്ലാം ഗ്രേ കളറിൽ 0% കംപ്ലീറ്റ് എന്നൊക്കെയാണ് കാണിക്കുക. പക്ഷെ 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞ് നമ്മൾ 18 അധ്യായങ്ങളും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ ഇപ്പൊ നമുക്ക് സപ്പോസ് ഇപ്പോൾ 1ാമത്തെ അധ്യായം ചെയ്തു, അത് നമുക്ക് തൃപ്തി ഇല്ല എന്നാണ്, അതായത് 80% മാർക്ക് കിട്ടിയില്ല, അല്ല 100% മാർക്ക് എനിക്ക് വേണം, അത് എനിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റീടേക്ക് ദ ക്വിസ് എന്ന് കൊടുത്തിട്ട് വീണ്ടും ചെയ്യാം. അതുകൊണ്ട് നമുക്ക് എത്ര തവണ വേണമെങ്കിലും തൃപ്തിയാവുന്ന വരെ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പൊ സർട്ടിഫിക്കറ്റ്, അപ്പൊ ഈ 18 അധ്യായങ്ങളും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സർട്ടിഫിക്കറ്റ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ യു ഏൺഡ് സർട്ടിഫിക്കറ്റ് എന്ന് വരും. 100% കംപ്ലീറ്റ് വന്നതിന് ശേഷം നമുക്ക് യു ഏൺഡ് സർട്ടിഫിക്കറ്റ് എന്ന് വരും. ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത പേജിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് അവിടെ ഡൗൺലോഡ് ആയി കിടക്കുന്നുണ്ടാവും, മീൻസ് വന്ന് കിടക്കുന്നുണ്ടാവും. നമ്മൾ ഇത് ഈ താഴേക്കുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ക്വിസ് ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് എടുക്കുന്നത്. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ചോദിക്കാം. ക്വിസ് സംബന്ധമായ എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. ഹരേ കൃഷ്ണ. ഹായ് മാം, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പറയൂ. ഹലോ, ഹരേ കൃഷ്ണ മാതാജി പറയൂ, കേൾക്കുന്നില്ലേ? എനിക്ക് ആ കോഴ്സിന്റെ ലിങ്ക് ഒന്ന് അയച്ചു തരാം. ക്വിസിന്റെ ലിങ്ക് ഒന്ന് എല്ലാം ഒന്നും ഗ്രൂപ്പിൽ കൂടെ. അയക്കും കേട്ടോ. ഇപ്പൊ കുറച്ചു നേരം കഴിഞ്ഞ ഉടനെ മാതാജി, മണിഭൂഷിത മാതാജി എല്ലാം ഗ്രൂപ്പിൽ അയക്കുന്നതായിരിക്കും. ഇപ്പൊ ഞാൻ ഓക്കെ, ജസ്റ്റ് അത് മതി. വെബ്സൈറ്റിന്റെ ലിങ്ക് ഒരുക്ക അയച്ചിട്ടുണ്ട്. ബട്ട് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം മണിഭൂഷിത മാതാജി അയക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ ഓക്കെ. ഓക്കെ, ഇത് ക്ലാസ് കഴിയുമ്പോഴല്ലേ ക്വിസ് തുടങ്ങുള്ളൂ? അതെ അതെ, നാളെ മുതൽ ചെയ്തു തുടങ്ങിയാൽ മതി. നാളത്തെ ക്ലാസ് കഴിഞ്ഞാണ് ക്വിസിൽ കയറേണ്ടത് അല്ലേ? അതെ അതെ, അപ്പോഴല്ലേ മനസ്സിലാവുള്ളൂ, ചെയ്യാനുള്ള ഇത് ഓക്കെ. കിട്ടുള്ളൂ. അപ്പൊ രജിസ്ട്രേഷൻ എപ്പോഴാ ചെയ്യണ്ടേ? രജിസ്ട്രേഷൻ നിങ്ങൾ ഇന്ന് ചെയ്തു വെച്ചോളൂ, നാളെ നമുക്ക് ഇത് നേരെ ക്വിസ് ചെയ്യാനോ. കഴിയുമ്പോ ചെയ്തിടാം അല്ലേ? അതെ ആ അതെ ലിങ്കിൽ കയറിയിട്ട്. അതെ അതെ. ഓക്കെ ഓക്കെ, താങ്ക് യു മാം. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ ആർക്കെങ്കിലും? ഓക്കെ, മണിഭൂഷിത മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഒരു മിനിറ്റ് മാതാജി, നമ്മൾ അറ്റൻഡൻസിന്റെ കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കായിരുന്നു. ഓക്കെ ഓക്കെ മാതാജി, അത് പോസ്റ്റ് ചെയ്തോളൂ, ഞാൻ പറഞ്ഞു കൊടുക്കാം. ഉമാദേവി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ലിങ്ക് ഒന്ന് പോസ്റ്റ് ചെയ്യാവോ മാതാജി? പോസ്റ്റ് ചെയ്യാം. ഇപ്പൊ നമ്മൾക്ക് 80% മാർക്ക് വേണം എന്ന് പറയുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ 85% അറ്റൻഡൻസ് വേണം നമുക്ക് അടുത്ത ലെവലിലോട്ട് പോവാൻ.
ഇത് രണ്ടും കാണിച്ചാലേ നമുക്ക് അടുത്ത ലെവലിലോട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഡെയിലി ക്ലാസ് അറ്റൻഡ് ചെയ്യുക. എന്തെങ്കിലും ഇപ്പൊ മഴ കാരണം അല്ലെങ്കിൽ കറണ്ട് ഇല്ല അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരുന്നു എന്ന് വെച്ചാൽ യൂട്യൂബിൽ കാണുക. ഓക്കെ, അപ്പോൾ ഇപ്പോ നമുക്ക് എങ്ങനെ അറ്റൻഡൻസ് ചെയ്യാന്നുള്ളത് കൂടെ കാണാം. ഇപ്പൊ നമുക്ക് ഉമാദേവി മാതാജി നമുക്ക് സൂം ചാറ്റ് ബോക്സിൽ ഒരു ലിങ്ക് അയച്ചിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ഗൂഗിൾ ഫോമാണ് ഓപ്പൺ ചെയ്യുക. അത് ലിങ്ക് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇങ്ങനെ ഒരു ഗൂഗിൾ ഫോം വരും. ഓക്കെ, അപ്പൊ അതിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മെയിൽ വഴി തന്നെയാണ് അതിൽ കയറിയിട്ടുണ്ടാവുക. ഇവിടെ നമ്മുടെ മെയിൽ ID മേലെ കാണിക്കും. നമ്മൾ ജസ്റ്റ് നമ്മുടെ പേരും ഡീറ്റെയിൽസും മാത്രം അടിച്ചു കൊടുത്താൽ മതി. നെയിം എന്നുള്ള സ്ഥലത്ത് നമ്മുടെ പേര് അടിച്ചു കൊടുക്കുക. ഫോൺ നമ്പറിന്റെ സ്ഥലത്ത് നമ്മുടെ ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഡേറ്റിന്റെ അവിടെ നമ്മൾ പ്രത്യേകിച്ച് ഡേറ്റ് എഴുതാനൊന്നും നിൽക്കണ്ട. ഈ കാലണ്ടർ പോലെയുള്ള ചിഹ്നം അങ്ങോട്ട് ക്ലിക്ക് ചെയ്തു എന്ന് വെച്ചാൽ നമുക്ക് ഇന്നത്തെ ഡേറ്റ് ബ്ലൂ കളറിൽ കാണിക്കും. നമ്മൾ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെയ്യണ്ട. ഇപ്പൊ നാളെയാണ് ക്ലാസ് തുടങ്ങുന്നെങ്കിൽ നാളത്തെ ഡേറ്റ്, അതായത് അത് ഓട്ടോമാറ്റിക്കലി വരും. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഡേറ്റ് കാണും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഡേറ്റ് ആയിരിക്കും ബ്ലൂ കളറിൽ കാണുക. ജസ്റ്റ് അത് മാത്രം ഒന്ന് ക്ലിക്ക് ചെയ്യുക, നമുക്ക് അവിടെ ഡേറ്റ് വരും. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് അറ്റൻഡൻസ് മാർക്ക് ചെയ്യുക. പേര്, ഫോൺ നമ്പർ കോഡില്ലാതെ ഫോൺ നമ്പർ കൊടുക്കുക. കോഡില്ലാതെ കൊടുത്തിട്ട് പിന്നെ ഡേറ്റ്, എന്നിട്ട് സബ്മിറ്റ് എന്ന് കൊടുത്തു എന്ന് വെച്ചാൽ നമ്മുടെ അറ്റൻഡൻസ് അവിടെ രജിസ്റ്റർ ആയി. അപ്പൊ എല്ലാ ദിവസവും ഇങ്ങനെ മാതാജി ക്ലാസ് വരുന്ന സമയത്ത് നമുക്ക് അറ്റൻഡൻസ് ലിങ്ക് അയക്കും. കയറി അറ്റൻഡൻസ് മാർക്ക് ചെയ്യുക. അപ്പൊ ഈ ഇങ്ങനെ വരും, റെസ്പോൺസ് ഹാസ് ബിൻ റെക്കോർഡഡ് എന്ന്. അപ്പൊ നിങ്ങളുടെ അറ്റൻഡൻസ് അവിടെ മാർക്കായി എന്നർത്ഥം. അപ്പൊ 85% മാർക്ക് വേണം, എങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ലെവലിൽ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അറ്റൻഡൻസ് പ്രത്യേകം മാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നതിലും ക്വിസ് ചെയ്യുന്നതിലും എന്തെങ്കിലും സംശയം ഉണ്ടോ ആർക്കെങ്കിലും? മാം, അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നത് എനിക്ക് മനസ്സിലായില്ല. അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നത് ഓക്കെ, ഒരിക്കൽ കൂടെ കാണിച്ചു തരാം. അതിൽ ജസ്റ്റ് നമ്മുടെ പേരും ഡീറ്റെയിൽസും അടിക്കുക, അത്രേ ഉള്ളൂ. അതിന്റെ ലിങ്ക് കയറണ്ടേ? ലിങ്കിൽ കയറണം. ലിങ്കിൽ കയറുന്ന സമയം ലിങ്ക് ഇപ്പൊ ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട് മാതാജി. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ചെയ്യുക. അവിടെ നെയിം കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക, ഡേറ്റ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ വരുന്ന ഡേറ്റ് ക്ലിക്ക് ചെയ്യുക. അല്ലാതെ നമ്മൾ വേറെ ഏതെങ്കിലും ദിവസം നോക്കാനൊന്നും നിൽക്കണ്ട. ആ കാണുന്ന ബ്ലൂ കളർ അങ്ങോട്ട് ചുമ്മാ ക്ലിക്ക് ചെയ്താൽ മതി. അത് നാളെ തൊട്ടിട്ടല്ലേ ചെയ്യേണ്ടത്? നാളെ തൊട്ട് ചെയ്താൽ മതി, ഇന്ന് ചെയ്യണമെന്നില്ല. ഇന്ന് ഓറിയന്റേഷൻ ചെയ്യണോ മാതാജി? മണിഭൂഷിത മാതാജി ഇന്ന് ചെയ്യണോ? വേണ്ട മാതാജി, നിർബന്ധമില്ല. ഓക്കെ, അപ്പൊ നാളെ മുതൽ ചെയ്താൽ മതി. കാരണം 18 ദിവസത്തെ അറ്റൻഡൻസ് അല്ലേ നമ്മൾ എടുക്കുന്നുള്ളൂ. അത് വെച്ചിട്ടാണ് 85% നോക്കുക. അല്ല, എനിക്ക് ലിങ്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ്. മാതാജി ചാറ്റ് ബോക്സിൽ ഇട്ടിരിക്കുന്ന ലിങ്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഒരു ഗൂഗിൾ ഫോം ആണ് ഓപ്പൺ ചെയ്യുക. അത് ഗൂഗിളിലാണ് ഓപ്പൺ ചെയ്യുക നമുക്ക്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഞാന് ബിന്ദു ആണേ, ബിന്ദു. ഞങ്ങൾ ഹസ്ബൻഡ് ഞങ്ങൾ രണ്ട് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു ഫോണിൽ നിന്നാണ് രണ്ടുപേരും ക്ലാസ് കാണാനായിട്ട് കയറുന്നത്. ഓക്കെ, നമുക്ക് ഹാജര് ആയിട്ട് വരുമ്പോ ഒരു ഫോണിൽ നിന്ന് മതിയാവുമല്ലോ? ഒരു ഫോണിൽ നിന്ന് പറ്റത്തില്ലേ? ഒരു ഫോണിൽ നിന്ന് പറ്റും, ഒരു ഫോണിൽ നിന്ന് ചെയ്യാം. പക്ഷെ ഇവിടെ കണ്ടോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ വേറെ മെയിൽ ID ഇല്ലേ? അല്ല, ഒരു മെയിൽ ഐഡിയാണ്. ഒരു മെയിൽ ID ഉള്ളൂ. അപ്പൊ ശരി, അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. ആദ്യം ഈ മെയിൽ ID കയറിയിട്ട് ഒരിക്കൽ ഈ പറഞ്ഞ പോലെ ചെയ്തിട്ട് പിന്നെ സബ്മിറ്റ് റെസ്പോൺസ് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു എഡിറ്റ് യുവർ റെസ്പോൺസ് അല്ലെങ്കിൽ സബ്മിറ്റ് അനദർ റെസ്പോൺസ് എന്ന് വരുമ്പോൾ അതിൽ ഒരിക്കൽ കൂടെ വേറൊരു പേര്, ഇപ്പൊ നിങ്ങളുടെ പേര് പറഞ്ഞില്ലേ, ആ പേര് പിന്നെ അതിനുശേഷം അടുത്ത പേര്, അങ്ങനെ 2 പേരായിട്ട് എൻ്റർ ചെയ്താൽ മതി. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ പറയാം. ക്വിസ് ചെയ്യുന്ന സമയത്ത് 2 സർട്ടിഫിക്കറ്റ് എടുക്കണമല്ലോ. അപ്പൊ നിങ്ങൾ ഒരേ മെയിൽ ID ആയിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പൊ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മൾ ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് നമ്മൾ എഡിറ്റ് ചെയ്തില്ലേ ഇവിടെ. അപ്പൊ ആദ്യം ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ ഒരു പേര് കൊടുത്ത് ചെയ്തതിന്റെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം വീണ്ടും ആ എഡിറ്റ് പ്രൊഫൈലിൽ പോയിട്ട് നമ്മുടെ ഈ പേര്, ഇവിടെയുള്ള പേര്, ഡിസ്പ്ലേ നെയിം എന്നുള്ള പേര് മാറ്റണം. ഇപ്പോ നിങ്ങൾ ആദ്യം കൊടുത്തിരിക്കുന്ന പേര് നിങ്ങളുടെ പേര് വെച്ചിട്ടാണ് ആ ക്വിസ് 18 ചെയ്യുന്നതെങ്കിൽ
നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടാമത് ഒരിക്കൽ കൂടെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ അക്കൗണ്ട് ഡീറ്റെയിൽസിൽ പോയിട്ട് ഈ ഡിസ്പ്ലേ നെയിം എന്നുള്ളത് മാറ്റിയിട്ട് വേറെ എന്താ വെച്ചാൽ പേര് അടിച്ചു കൊടുത്ത് ഈ പേരാണ് അടുത്ത സർട്ടിഫിക്കറ്റിൽ വരിക. ആ അപ്പൊ 2 പ്രാവശ്യം നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യണം. പക്ഷെ 2 പ്രാവശ്യം ചെയ്യുന്നതിന് മുമ്പും ഈ ഡിസ്പ്ലേ നെയിം മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. ഓ ഓക്കെ. ആ സമയത്ത് ഇപ്പൊ പറഞ്ഞത് മനസ്സിലായിട്ടില്ല, ആ സമയത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ നമ്പർ മാതാജി എന്ന ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും. അപ്പൊ അതില് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വിളിച്ചാൽ പെട്ടെന്ന് കിട്ടണമെന്നില്ല, വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ആ ഓക്കെ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. പ്രണാമം താങ്ക് യു. മാതാജി. മാതാജിയുടെ അടുത്ത് ആ ഡീറ്റെയിൽസ് ഉണ്ടല്ലോ അല്ലെ, അഡൽട്ട് ക്വിസിന്റെ ഡീറ്റെയിൽസ്, അതോ ഞാൻ അയക്കണോ? ഉണ്ട് തോന്നണം, ഇല്ലെങ്കിൽ ഞാൻ പറയാം മാതാജിയുടെ അടുത്ത്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ അറ്റൻഡൻസിന്റെ ക്വിസിന്റെ കാര്യങ്ങൾ സൂര്യ മാതാജി പറഞ്ഞല്ലോ നമ്മുടെ അടുത്ത്. അപ്പൊ അത് ചെയ്യാനായിട്ട് നോക്കാം. പറ്റുന്നില്ലെങ്കിൽ നമ്മളെ അഡ്മിൻസിന്റെ സഹായം എന്തായാലും ഉണ്ടാവും എല്ലാവർക്കും. മാതാജി പറഞ്ഞല്ലോ, ഏത് മാതാജിയാണ് പറഞ്ഞത്? ശൈലജ മാതാജി അല്ലേ പറഞ്ഞ അറ്റൻഡൻസിന്റെ മനസ്സിലായില്ലെന്ന്? മാതാജി